ഇന്ത്യക്ക് സ്വന്തമായി ഒരു ഭരണഘടന ഉണ്ടായതും ഇതേ ദിനമാണ്. മറ്റേതൊരു രാജ്യങ്ങളിൽ നിന്നും വ്യത്യസ്തമായി നമുക്ക് അഭിമാനിക്കാവുന്ന ഒരു ഭരണഘടനയാണ് നമ്മുടേത് എന്നതിൽ സംശയമില്ല. നാനാത്വത്തിൽ ഏകത്വം എന്ന മഹത്തായ തത്വം ഉയർത്തിപ്പിടിക്കുന്ന നമ്മുടെ ഭരണഘടന നമുക്ക് ഏറെ അഭിമാനകരമാണ്. ജാതിക്കും മതത്തിനും ഭാഷയ്ക്കും മറ്റെല്ലാ വൈവിധ്യങ്ങൾക്കും അതീതമായി നിലനിൽക്കുന്ന ഒരൈക്യം നമ്മുടെ ഈ മഹാരാജ്യത്തിന് നിലനിൽക്കുന്നു എന്നത് തന്നെ ഏറെ അഭിമാനകരമാണ്. ഇന്ത്യയുടെ ഭദ്രത അത് നിങ്ങളിൽ ഓരോരുത്തരിലുമാണ്. ഇന്ത്യയുടെ ഐക്യം അത് എൻ്റെ മുന്നിലുള്ള എൻ്റെ ഓരോ വിദ്യാർത്ഥിനികളിലുമാണ് കുടികൊള്ളുന്നത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നാം ഓരോരുത്തരും ആയിരിക്കുന്ന ജീവിത സാഹചര്യങ്ങളിൽ ഐക്യത്തിനും ഭദ്രതയ്ക്കും വില കൽപ്പിക്കുമ്പോൾ അത് ഇന്ത്യയുടെ തന്നെ ഭദ്രതയും ഐക്യവുമാണ്. നാം ഓരോരുത്തരും ആയിരിക്കുന്ന ജീവിത സാഹചര്യങ്ങളിൽ ഐക്യത്തിനും പ്രാധാന്യം കൊടുത്തുകൊണ്ട് ജാതിക്കും മതത്തിനും വർഗത്തിനും ഭാഷയ്ക്കും അതീതമായി ഐക്യത്തോടുകൂടെ ഒരുമയോടുകൂടെ പ്രവർത്തിക്കുമ്പോൾ പുരോഗതിയിൽ നിന്നും പുരോഗതിയിലേക്ക് പടവുകൾ കയറി കയറി ഇന്ത്യ ഉന്നതിയിലേക്ക് എത്തും എന്നതിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ നിങ്ങളിലൂടെ, നിങ്ങളുടെ ചിന്തകളിലൂടെ, നിങ്ങളുടെ സംസാരങ്ങളിലൂടെ, നിങ്ങളുടെ പ്രവർത്തനങ്ങളിലൂടെ ഇന്ത്യ ഉന്നതിയിലേക്ക് ഉയരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം. ओ भारत देश मेरा, ओ भारत देश मेरा।
Good morning, respected principal ma'am, sisters, seniors, and my dear friends. My name is Ruth Gokul Shaiji, and I wish you all a very happy Republic Day. So today, as 26 January 2021, we Indians celebrated as the Republic Day. It is the 72nd Republic Day. We mark this day as the first revolution against the British Empire. And for us, Republic Day is nothing less than a festival. It is the day when the whole nation will be in tricolors, celebrating, marking the celebration of unity in diversity. It is the day where the whole nation, regardless of caste, creed, religion, will be beamed to joy and happiness. The other part is that Republic Day reminds us about the great sacrifices that was led by our historians. It reminds us about the measures and the practices that were taken by them for attaining freedom. It brings us to a timeline where we were told about the sacred values that were enshrined in the Constitution of India. A day to be nationally be proud of. The display of the Grand Military on the Republic Day Parade reminds us about the sacrifices that they created, that were made for attaining freedom. It reminds us about the security of territorial sovereignty. Republic means the supreme power lies within the people of the country. It reminds us, it tells us that only the public has the right to choose its representatives. Only the public has the responsibility to choose the representatives to lead the country. And the most, how can you forget about our great freedom fighters? Dr. B.R. Ambedkar, Mahatma Gandhi, Subhash Chandra Bose, and many more freedom fighters and many more leaders who have sacrificed their lives for this day. It is because of them we can think freely. It is because of them we can think from our own minds. Because of those great sacrifices, we are able to stay in this peaceful land now. And lastly, I would like to say, let us take an oath today that we will do it. Our future generation will do it for the better development of our country. Thank you all for giving me such a wonderful opportunity. Jai Hind. NCC clap, Shudukar. അടുത്തതായി നമ്മുടെ മാതൃഭാഷയിൽ ഒരു പ്രസംഗം അവതരിപ്പിക്കാനായിട്ട് കാഡറ്റ് ലിവ്യയെ ഞാൻ ക്ഷണിക്കുകയാണ്. മാന്യ സദസ്സിന് വന്ദനം. ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ സിസ്റ്റർ, സിസ്റ്റേഴ്സ്, സീനിയേഴ്സ്, കാഡറ്റ്സ്, എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് 2021 January 26 നാം എല്ലാവരും നമ്മുടെ രാജ്യത്തിന്റെ 72nd റിപ്പബ്ലിക് ദിനം ഏറെ അഭിമാനത്തോടെ അതിലേറെ നന്ദിയോടെ ആഘോഷിക്കുന്ന സുദിനം. ഏവർക്കും എൻ്റെ റിപ്പബ്ലിക് ദിനാശംസകൾ. നമ്മുടെ രാഷ്ട്ര നേതാക്കൾ ബ്രിട്ടീഷ് അടിച്ചമർത്തലിനെതിരെ ആത്മബലത്തോടും നിശ്ചയദാർഢ്യത്തോടും കൂടി പോരാടിയതിൻ്റെ ഫലമായി 1947 August 14 നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു. എങ്കിലും നമ്മുടെ രാജ്യത്തിന് സ്വന്തമായി ഒരു ഭരണഘടന ഉണ്ടായിരുന്നില്ല. 1950 January 26 നമ്മുടെ ഇന്ത്യയുടെ പരമോന്നത ഭരണഘടന പ്രാബല്യത്തിൽ വന്നത്. ഡോക്ടർ ബി ആർ അംബേദ്കർ ചെയർമാനായിരുന്ന കരട് കമ്മിറ്റി വളരെ സൂക്ഷ്മമായി പഠിച്ചും വിശകലനം ചെയ്തും തയ്യാറാക്കിയതാണ് നമ്മുടെ ഭരണഘടന. പരമാധികാരം ജനങ്ങളിൽ നിക്ഷിപ്തമാക്കുകയും തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികൾ മുഖേന അത് വിനിയോഗമാക്കുകയും ചെയ്യുന്ന ഭരണ സമ്പ്രദായം നിലവിൽ വന്നു. നമ്മുടെ രാജ്യത്തിന്റെ പരമോന്നത നിയമമാണ് നമ്മുടെ ഭരണഘടന. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഭരണഘടന നമ്മുടെ ഇന്ത്യയുടേതാണ്.
1950 ജനുവരി 26 ന് ശേഷമാണ് നമ്മുടെ ഇന്ത്യ സകല സ്വാതന്ത്ര്യത്തോടും കൂടി തന്നെ നമുക്ക് ജീവിക്കാനായത്. 1950 കളിലെ ഇന്ത്യയേക്കാൾ ഒരുപാട് പടവുകൾ മുകളിലാണ് നമ്മുടെ ഇന്നത്തെ ഇന്ത്യ ഒരുപാട് വളർന്നിരിക്കുന്നു. എങ്കിലും പല മേഖലകളിലും ഒരുപാട് മാറ്റങ്ങൾ വരേണ്ടതുണ്ട്, വരുത്തേണ്ടതുണ്ട്. നമ്മുടെ രാജ്യത്തിന്റെ ഉന്നതി നമ്മുടെ ഓരോരുത്തരുടെയും ഉന്നതി കൂടിയാണ്. നമ്മുടെ രാജ്യത്തിന് വേണ്ടി ജീവൻ ത്യജിച്ച എല്ലാ ധീര നേതാക്കളെയും വീര സൈനികരെയും ഒരുപാട് നന്ദിയോടുകൂടി നമുക്ക് ഈ സമയം ഓർമ്മിക്കാം. നമ്മുടെ രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും നമ്മളാലാകും വിധം കാത്തു സൂക്ഷിക്കുമെന്ന് ഈ റിപ്പബ്ലിക് ദിനത്തിൽ നമുക്ക് പ്രതിജ്ഞ ചെയ്യാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. റിപ്പബ്ലിക് ദിനത്തിന്റെ എല്ലാ മഹത്വവും ഓർമ്മിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഈ ദിനം ആഘോഷിക്കാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി റിപ്പബ്ലിക് ദിനാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്. അടുത്തതായി നമ്മുടെ ഭാരത ഭാഷയായ ഹിന്ദി, ഹിന്ദിയിലൊരു പ്രസംഗം അവതരിപ്പിക്കാനായിട്ട് കാഡറ്റ് അമീഷ അനിൽകുമാറിനെ ക്ഷണിക്കുകയാണ്. आप सभी को सुप्रभात. मेरी नाम अमीषा अनिल कुमार. मेरे प्रिय प्रिंसिपल, सिस्टर, सीनियर्स सभी को स्वागत है. मैं आज गणतंत्र दिवस के भाषण देने के लिए यहाँ पे खड़ी हूँ. आज देश के विशिष्ट अवसर पर हमारे गणतंत्र दिवस 26 जनवरी 2021 में लिए मैं उपस्थित हूँ. पहले 26 जनवरी 1950 में भारत के संविधान लागू हुआ था. आज हम हर साल इस 26 जनवरी में हर साल हम गणतंत्र दिवस मनाते हैं. इन इन सभी के पीछे जैसे कि महात्मा गांधी, सुभाष चंद्र बोस, भगत सिंह ऐसे बहुत से लोगों के हाथ है इन लड़ाई में. इनके कारण हम आज स्वतंत्र से खड़ा है. हमारे भारत एक गणतंत्र देश है. हमारे लोग नेताओं के प्रधानमंत्री जैसे अधिक लोगों के चुने जाते हैं. और हमारे भारत सैनियों ने हमारे भारत के स्वतंत्रता के लिए आपस में बहुत संघर्ष किया था. उनको हम कभी भूल नहीं सकते. उनके याद में हम आज ये दिन बनाते हैं. फिर जैसे कि पहला राष्ट्रपति राजेंद्र प्रसाद ने कहा था कि आज तो बहुत दुख के दिन थे, हमें तो स्वाधीनता तो मिल गई, लेकिन आज भी कोई कोई लोग जाति अपराध उन सब के लिए हम आपस में लड़ रहे हैं. वैसा होने नहीं चाहिए. हम सब भारतीय है, इधर कोई जाति नहीं, कोई अपराध नहीं होनी चाहिए. श्रेष्ठ भारत, एक भारत हम ऐसे ही बढ़ा के लेके जाएंगे. हमारे भारत हम निपुण देश बनाएंगे. जय हिंद, जय भारत. धन्यवाद. एनसीसी क्लब शुरू कर. അടുത്തതായി ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും നന്ദി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ആദ്യം തന്നെ എനിക്ക് ഈ നന്ദി പറയാൻ അവസരം നൽകിയ സീനിയേഴ്സിനോട് ഞാൻ നന്ദി പറയുകയാണ്. അതുപോലെ തന്നെ നമുക്ക് ഇങ്ങനെ ഒരു അവസരം നൽകിയ സിസ്റ്റർ കാതറിൻ സിസ്റ്ററിനും അതുപോലെ ഇവിടെ ഒത്തുചേർന്ന നമ്മുടെ എല്ലാ കാഡറ്റ്സ്, സീനിയേഴ്സ്, മറ്റു എല്ലാവർക്കും ഞാൻ നന്ദി പറയുകയാണ്. ഇവിടെ ഇപ്പൊ അമീഷ പറഞ്ഞ പോലെ നമ്മുടെ ഭാരതീയരാണ് നമ്മൾ. നമ്മൾ ജാതി അതൊക്കെ നമുക്കിനി വേണ്ട. നമുക്ക് മനുഷ്യൻ എന്ന രീതിയിൽ ജീവിക്കാം. നമുക്ക് എല്ലാവർക്കും കൈ കൊടുത്ത് നമ്മൾ ചിലരെങ്കിലും നമ്മുടെ രാജ്യത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി അതിൽ പങ്കുവയ്ക്കാനായിട്ട് നിങ്ങൾ പരിശ്രമിക്കുക. അങ്ങനെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞാനും ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ അതിനും കൂടി ശ്രമിക്കുക. ഈ ഒരു അവസരത്തിൽ എല്ലാവർക്കും ഒന്നുകൂടി ഞാൻ നന്ദി പറയുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി റിപ്പബ്ലിക് ദിനാശംസകൾ.